ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ടുക, എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ വീട്ടിൽ തന്നെയുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് തേക്ക് കൃഷിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തേക്ക് നടുക, കോടികൾ സമ്പാദിക്കുക, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എൻ്റെ വീട് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഫാം. അപ്പോൾ കഴിഞ്ഞ ദിവസം റോഡ് പോകുമ്പോൾ റോഡ് ഇതിലൂടെ കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ തേക്കുണ്ടായിരുന്നു, അത് റോഡ് സൈഡിലായി പോയി, അത് പൊരിക്കേണ്ടി വന്നു. അപ്പോൾ മണ്ണിടാൻ പാടില്ല തേക്കിൻ്റെ മേല. അങ്ങനെ തേക്ക് നല്ല പച്ചത്തരം ഉണ്ടായിരുന്നു, പക്ഷേ വേരുകൾ തേച്ചും ദ്രവിച്ചു പോയി, മണ്ണ് മേലെ ഇട്ടുകൊണ്ട്. ഇത് ഒരു ഹൈറ്റ് കുറഞ്ഞ സ്ഥലമായിരുന്നു, നമ്മൾ ഹൈറ്റ് കൂട്ടി മണ്ണിലിട്ട് ലെവൽ ചെയ്തതാണ്. ലക്ഷങ്ങൾ മുടക്കി ലെവൽ ചെയ്തതല്ലോ. അപ്പോൾ ഏവറേജ് തേക്കിന് നല്ല കാതലാണ്, കണ്ടില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നല്ല ഫുൾ കാതൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മണ്ണ് ഇട്ടതുകൊണ്ട് വേറൊരു തേക്കും കൂടി നമുക്ക് ഉണങ്ങിപ്പോയി, നമ്മുടെ ഒരു തേക്കും കൂടി ഉണങ്ങിപ്പോയി. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നല്ല ഹൈറ്റിലുള്ളതായിരുന്നു, കണ്ടില്ല? നല്ല കാതലാണ്, നല്ല ഗ്രെയിൻസ് ഉണ്ട്, നാടനാണ്, നാടൻ തേക്കാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളൊരു എല്ലാ ആൾക്കാർക്കും സ്ഥലം ഉണ്ടെങ്കിൽ തേക്കും തൈ നടുന്നത് നല്ലതാണ്. കാരണം ഒരു 20 വർഷം കൊണ്ട് നിങ്ങൾക്ക് മുറിച്ച് വിൽക്കാൻ പറ്റും. ഒരു എല്ലാ സ്ഥലങ്ങളിലും, നമ്മളെ ഈ ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും തേക്ക് കൃഷിയുണ്ട്. അത് വീടിനാവശ്യമായ മരങ്ങൾ അവരെ കൈമ്പ് തന്നെ ഉണ്ടാവും. എൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഉണങ്ങിപ്പോയി. കാരണം മണ്ണ് ഇടാൻ പാടില്ല തേക്കിൻ്റെ മേലെ ഒരു വിധത്തിലും, അത് ഉണങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മൾ തേക്കെ ഒരുപാട് കാണിച്ചു തരാം. കാരണം ഇതെല്ലാം മുറിച്ച് പോയതാണ് റോഡ് വന്ന സമയത്ത്, കണ്ടില്ല? ഇതെല്ലാം തേക്കാണ്. ഏവറേജ് കാതൽ എല്ലാത്തിലുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാ ഇവിടെ ഒരു തേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം റോഡ് സൈഡിലുള്ള തേക്കുകളാണ്, കണ്ടില്ലേ? ഇതെല്ലാം തേക്ക് മരങ്ങൾ തന്നെയാണ്, ഇതെല്ലാം തേക്കാണ്. ഒരു 10 സെൻറ്റിൽ തന്നെ എത്രയോ തേക്കുകളുണ്ട്. ഇപ്പോൾ വിടാം, പക്ഷേ ഇതാ ഈ പറമ്പത്ത് മുഴുവൻ തേക്കുകളാണ്, കണ്ടില്ലേ? കണ്ടില്ലേ? ഒരു വീട് ആവശ്യത്തിന് പറ്റിയ മരങ്ങൾ ഇവിടെയുണ്ട്, ഇതെല്ലാം തേക്കാണ്. അപ്പോൾ തേക്ക് കൃഷി ലാഭമായിരിക്കും. കാരണം ഇന്നെ സംബന്ധിച്ചോളം റബ്ബറിന് വിലയില്ല, തേങ്ങക്ക് വിലയില്ല, ഒന്നിനും വിലയില്ല. അപ്പോൾ ആ രീതിയിൽ തേക്ക് വളർത്തുന്ന നല്ല ലാഭകരമായ കേസാണ്. സ്ഥലമുള്ള കൂട്ടർ ഉടനെ തേക്ക് വെക്കുക, കോടികൾ നേടുക. ഏക്കറം വാങ്ങിയാലും കുഴപ്പമൊന്നും വരും, ഏക്കറക്കണ സ്ഥലം വാങ്ങി തേക്ക് കൃഷിനെ നടത്തിയാലും കുഴപ്പമൊന്നുമില്ല. ഇന്ന് അതിനുള്ള എല്ലാ സംവിധാനമുണ്ട്. അത് നമ്മുടെ ഫോറസ്റ്റുകളായിട്ടൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഫോറസ്റ്റ് തന്നെ ഇതിൻ്റെ തൈ കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ തൈ കിട്ടുന്നുണ്ട്. അങ്ങനെ വളർത്തിക്കഴിഞ്ഞാൽ 20 വർഷം കണ്ട് നിങ്ങൾക്ക് മുറിച്ചു വയ്ക്കാം. പിന്നെ അത് കൂടുതൽ കൂടുന്നതിനനുസരിച്ച് വലിപ്പം കൂടും, അതിനനുസരിച്ച് മാർക്കറ്റും ഉണ്ടാവും. ഇന്ന് ക്യൂബിക്ക് 2500 മുതൽ മേലോട്ട് 3000-3500 രൂപ വിലയുണ്ട് ഫോറസ്റ്റ് തേക്കുകൾക്ക്. അപ്പോൾ ചെറിയ തേക്കിനൊന്നും വില കുറയാൻ കാരണം അതിൻ്റെ കാതിലുണ്ടാവില്ല. വലിയ തേക്കിന് കറക്റ്റായിട്ട് 3.5 രൂപ, 3500-4000 രൂപ വരെ പോകുന്നുണ്ട് വലുതിന്. ചെറുതിന് അതിനനുസരിച്ച് മാർക്കറ്റാണ്, മാർക്കറ്റ് കുറയാൻ സാധ്യത കുറഞ്ഞ് കുറഞ്ഞ് വരും. വില 1500 രൂപ മുതൽ മേലോട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ
മുറിച്ചിട്ടത് എടുക്കുന്നതാണ് ലാഭം. കാരണം ചിലതിന് കാതിൽ കുറയും, പല സ്ഥലങ്ങളിലേക്ക് പല രീതിയിലായിരിക്കും തേക്ക്. കാതിൽ കണ്ടെടുക്കുന്നതിൽ നഷ്ടമൊന്നും വരില്ല, ലാഭമേ വരൂ. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, അപ്പോൾ തേക്ക് കൃഷി വൻ ലാഭമാണ്. ഇന്നത്തെ രീതിയിൽ തേക്ക് കൃഷി നടത്തിയാൽ കോടികൾ നേടാം, ലക്ഷങ്ങളല്ല കോടികൾ. കാരണം തേക്കിൻ്റെ മാർക്കറ്റ് അതാണ്. ഒരു മരം തന്നെ 100,000 രൂപക്ക് വിൽക്കാൻ പറ്റും, കണ്ടില്ലേ. ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും സ്ഥലമുള്ളോട്ട് ഉള്ള സ്ഥലത്ത് ആവശ്യത്തിനുള്ള വെക്കുക, വിജയിപ്പിക്കുക. ഇത്താന്ന് പറയുമ്പോഴത്തെ 20 വർഷം പോവും. പറ്റുന്ന കൂട്ടൽ ചെയ്യുക, ഉഗ്രം ബിസിനസ്സാണിത്. ആരെയും ആവശ്യമില്ല. തൈ വെക്കുന്ന മാത്രമുള്ള, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നോക്കി ചെയ്താൽ മതി. ചെറിയ കൂലിയും, ഈ വെള്ളം നനക്കണ്ട, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്. വെള്ളം നനക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഇതിന് നമ്മൾ മഴവെള്ളം വരുമ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ അത് പൊന്തിക്കോളും. അത് വളഞ്ഞു പോകുന്നതിനും അതിന് കുത്തും, അതിനുള്ള സംവിധാനം ചെയ്തു കൊടുത്താൽ മതി. ഇനി എന്തെങ്കിലും കൃഷി നശിപ്പിക്കുന്ന ജീവികളുണ്ടെങ്കിൽ അതിന് വേലി കെട്ടി കൊടുത്താൽ മതി. അപ്പം ഇതിനെ കുറച്ച് വലിപ്പം വണ്ണം വെക്കുന്നവരെ സംരക്ഷിക്കണം. കാറ്റടിച്ചാൽ വളയാൻ സാധ്യതയുണ്ട്, അതിനുള്ള കുറ്റി വെച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ ലാഭമായിരിക്കും. അപ്പോൾ 100 എണ്ണം വെച്ചാൽ 100 എണ്ണം ബാക്കിയാവും. അപ്പോൾ അതിനെ കാറ്റടിച്ച് കഴിഞ്ഞാൽ വളയാൻ സാധ്യതയുണ്ട്, അതിന് കുറ്റി വെക്കണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ 5 വർഷം വരെ ചെയ്താൽ മതി. പിന്നെ അത് നേരെ പോയിക്കോളും, കണ്ടില്ലേ ഇത്ര മനോഹരമാണ്. നമ്മളെ തേക്ക് കുറച്ച് കാതൽ മാത്രമല്ല, നല്ല കാതൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാവരും ചെയ്യണം. വീടാവശ്യത്തിനുള്ള മരം പുറത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സ്ഥലം ഉള്ളോട്ടർക്ക എന്നുള്ളതാണ് പറയുന്നത്. സ്ഥലം അഥവാ വാങ്ങാനുള്ളോട്ടർക്കും വാങ്ങി കൃഷി ചെയ്യാം. ചെറിയ വിലക്ക് സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് ഇത്, തേക്ക് കൃഷി. കണ്ടില്ലേ നല്ല വലിപ്പമുണ്ട് എല്ലാ മരങ്ങളും. നല്ല വലിപ്പത്ത് പോയി, എനിക്ക് ഒരുപാട് മുറിച്ചിട്ടുണ്ട്. അവന് അടുത്ത് കൃഷി ഉണ്ടല്ലോ, എത്ര തേക്കുണ്ട്. കണ്ടില്ലേ നല്ല തേക്കുകളാണ്. അപ്പോൾ ഒരു തേക്കിൻ്റെ കൃഷി തന്നെ, ചെറിയ സ്ഥലത്ത് ഇത്രയും തേക്കുകൾ, കണ്ടില്ലേ. അപ്പോൾ തേക്ക് കൃഷി ചെയ്യുക, കോടികൾ സമ്പാദിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കിടിലെ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.